നമസ്കാരം കൂട്ടുകാരെ, ഇന്ന് നമുക്ക് വ്യത്യസ്തമായ രീതിയിൽ മീൻ പൊരിച്ചെടുക്കാം. നമ്മൾ എന്നും കേരള സ്റ്റൈലിലല്ല ചെയ്യുന്നത്, ഒരു ഡിഫറെൻറ്റ് ടേസ്റ്റ് നമുക്ക് നോക്കാം. അതിനായിട്ട് ആദ്യം തന്നെ ഒരു മസാല നമുക്ക് തയ്യാറാക്കണം. അതിന് കുറച്ച് പുതിനയില, മല്ലിയില, കറിവേപ്പില, ചെറിയൊരു പച്ചമുളക്, ചെറിയ കഷ്ണം ഇഞ്ചി, വെളുത്തുള്ളി, ഇത് നമുക്കൊന്ന് മിക്സിയിലിട്ട് ചതച്ചെടുക്കാം. നമ്മളിത് മിക്സിയിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്കൊരു 3/4 ടീസ്പൂൺ കോൺഫ്ലവർ ചേർത്ത് കൊടുക്കാം. ഒരു 1/2 ടീസ്പൂൺ അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ലാസ്റ്റ് നമുക്ക് ഒരു 1/2 ടീസ്പൂൺ വിനീഗറും കൂടെ ചേർത്ത് ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മളിതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ച മീൻ ഇട്ടിട്ട് നന്നായിട്ട് മീനിലേക്ക് ഇതിനൊന്ന് തേച്ച് പിടിപ്പിക്കാം. നമ്മൾ നന്നായിട്ട് മസാല തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇതിന് ഓവർ മസാല ആവശ്യമില്ല. നമുക്കൊരു 10 മിനിറ്റ് ഇതിനെ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ നമുക്ക് മീൻ വറുത്തെടുക്കാം. ഇതിനായിട്ടൊരു പാൻ വെച്ച് അതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് ചതച്ച വെളുത്തുള്ളി, തൊലിയോടുകൂടി ചതച്ചൊരു 4 വെളുത്തുള്ളിയുടെ അല്ലികൾ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നമ്മുടെ മീൻ ഇതിലേക്ക് വെച്ച് വറുത്തെടുക്കാം. അപ്പോൾ ഇനി നമുക്കിതിനെ സാധാരണ മീൻ ഫ്രൈ ചെയ്യുന്ന പോലെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു ഡിഫറെൻ്റ് ആയ ടേസ്റ്റാണ്. നമ്മൾ ദാബ സ്റ്റൈല് ഫിഷ് ഫ്രൈ ആണ് ഇപ്പോൾ നമ്മൾ തയ്യാറാക്കുന്നത്. ഓക്കെ, നമുക്കിതിനെ വറുത്തെടുക്കാം. ഫിഷ് ഫ്രൈ റെഡി ആയി കഴിഞ്ഞു. വളരെ സിമ്പിളായിട്ടുള്ളൊരു റെസിപ്പി, എന്നാൽ എന്നും കഴിക്കുന്നതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ളൊരു രുചിയാണ്. ലോക്ക്ഡൗണൊക്കെ ആയതുകൊണ്ട് നെയ്മീനൊന്നും കിട്ടാത്തതുകൊണ്ട് നെയ്മീനൊക്കെ ആണെങ്കിൽ ഒന്നും കൂടെ നല്ല ടേസ്റ്റ് ആയിരിക്കും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, താങ്ക് യു.